അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെ ഒരു കൊച്ചു ടേബിൾ ഫാൻ ചുരുങ്ങിയ ചെവിൽ നമ്മുടെ വീട്ടിൽ തന്നെ നിർമ്മിക്കാനുള്ളതാണ്. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോക്ക് ആവശ്യം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ആ ലീഫ് എടുക്കണം. ഇത് നമ്മുടെ ഇലക്ട്രോണിക് കടയിലൊക്കെ ലഭ്യമാണ്. 10 രൂപ 15 രൂപയ്ക്കുള്ള വില ഉള്ളൂ. അതിനുശേഷം ഞാൻ ആ DC മോട്ടോർ എടുക്കുകയാണ്. ഇതിനും 10 രൂപ വിലയുള്ളൂ. അതിനുശേഷം അത് ആ ലീഫുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യണം. അപ്പോൾ നന്നായിട്ട് പുഷ് ചെയ്യുക. ആ ലീഫ് നന്നായിട്ട് കണക്ട് ചെയ്യുക. എന്നിട്ട് അതൊന്ന് കൈ കൊണ്ട് തട്ടിയിട്ട് കറങ്ങുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുക. അതിനുശേഷം നമുക്ക് 2 കളറിലുള്ള വയർ വേണം. അപ്പം ഞാനിവിടെ മഞ്ഞ കളറും പിന്നെ ഒരു കളർ എടുത്തിരിക്കുന്ന നീലയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചുവപ്പും കറുപ്പും ഇതുള്ള കളറുകളാക്കാവുന്നതാണ്. ഏത് കളറാണോ ആ ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യും. ആ വയറിൻ്റെ കെട്ടൊക്കെ ഞാനൊന്ന് അഴിച്ചെടുക്കുന്നു. അതിനുശേഷം നമുക്ക് ആ വയറ് ഈ മോട്ടോറുമായിട്ടൊന്ന് കണക്ട് ചെയ്യും. അപ്പം ആദ്യം തന്നെ ആ ഒരു നീല വയറിൻ്റെ ആ കോട്ടിങ് ഞാനൊന്ന് കട്ട് ചെയ്ത് കളയാം. എന്തിനാ വെച്ചാൽ ചെമ്പ് കമ്പി കിട്ടാനാണ്. ഇപ്പം നീലേൻ്റെത് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഇനി നമുക്ക് മഞ്ഞേൻ്റെതും കൂടി അങ്ങനെ എടുക്കാം. എങ്കിലേ നമുക്കത് ആ മോട്ടോറുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ആ മഞ്ഞേൻ്റെതും കിട്ടിയിരിക്കുകയാണ്. ഇനി നമുക്കത് ആ മോട്ടോറിൻ്റെ വയറുമായിട്ട് കണക്ട് ചെയ്യും. പിന്നെ ആദ്യം തന്നെ ഞാൻ സോൾഡറിങ് അയണിൻ്റെ പേസ്റ്റാണ് എടുക്കുന്നത്. എന്തിനാന്ന് വെച്ചാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സോൾഡർ ചെയ്യാൻ പറ്റും. അതിനാണ് ആ സോൾഡറിങ് പേസ്റ്റ് ഉപയോഗിക്കുന്നത്. അപ്പം ആ നീലയമൽ ഞാൻ ആക്കി. ഇനി നമുക്ക് ആ മഞ്ഞ വയറിൽ കൂടി ആക്കും. അപ്പോൾ ആ മഞ്ഞമലും ഞാൻ ആ പേസ്റ്റ് ഒരല്പം അപ്ലൈ ചെയ്തു. ഇനി നമുക്കതൊന്ന് സോൾഡർ ചെയ്യാം. അപ്പം ഞാനത് കൂട്ടി പിരിച്ചു വെച്ചിട്ടുണ്ട്. മഞ്ഞ ചുവപ്പിനും നീല കറുപ്പിനായിട്ട് ഞാൻ കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ നീല സോൾഡർ ചെയ്തു. ഇനി നമുക്ക് ആ ചുവപ്പ് കൂടി സോൾഡർ ചെയ്യാം. അങ്ങനെ സോൾഡർ ചെയ്തതിന് ശേഷം എക്സ്ട്രാ നീളമുള്ള വയറ് കറക്റ്റ് ലെങ്ത് ആക്കി എടുത്തതിന് ശേഷം കട്ട് ചെയ്ത് കളയാം. ഞാൻ കട്ട് ചെയ്തു. ഇനി നമ്മുടെ ഹീറ്റിംഗ് സ്ട്രിങ് എന്ന് പറയുന്നത് ഉണ്ട്. എന്നുവെച്ചാൽ ചൂടായി കഴിഞ്ഞാൽ അത് ചുരുങ്ങുന്ന ഒരു തരം മെറ്റീരിയലാണ്. അപ്പോൾ അത് നമ്മൾ ഓൺലൈൻ ഷോപ്പുകളിലും ഇലക്ട്രോണിക് കടകളിലും ഒക്കെ ലഭ്യമാണ്. അപ്പം അതൊരു 2 കഷ്ണം മുറിച്ചെടുക്കാം. എന്നിട്ട് ഓരോ വയറിൻ്റെ ഉള്ളിൽ കൂടെ നമുക്കത് കടക്കാം. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ആ സോൾഡർ ചെയ്തോടത്തിൽ കൂടെ ഇടാനാണ്, തമ്മിൽ ടച്ച് ആവാതെ. ആ വയറുകൾ തമ്മിൽ ടച്ച് ആയി കഴിഞ്ഞാൽ ആ മോട്ടോർ കറങ്ങില്ല. അപ്പോൾ അങ്ങനെ ടച്ച് ആവാതെ ഇരിക്കാൻ വേണ്ടിയാണ് നമ്മളത് അങ്ങനെ ഹീറ്റിംഗ് സ്ട്രിങ് വെച്ചിട്ട് ചൂടാക്കി ചെയ്യുന്നത്. അപ്പം ഞാൻ ആ ഹീറ്റിംഗ് സ്ട്രിങ് വയറിൻ്റെ മുകളിൽ കൂടെ ഇട്ടു. ഇനി നമുക്കതൊന്ന് ചൂടാക്കാൻ ഞാൻ അവിടെ ലൈറ്ററാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ചൂടുള്ള ഏതൊരു സാധനവും ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്ക് കാണാതെ അങ്ങനെ ഉള്ളോട്ട് ചുരുങ്ങി പോകുന്നത്. ഇത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകതയും. അപ്പം ഞാനതങ്ങനെ ചൂടാക്കി അതിന് നമുക്കൊരു ഡിറ്റർജൻറ്റ് ബോട്ടിൽ എടുക്കാം. ഡിറ്റർജൻറ്റിൻ്റെ തന്നെ ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് ബോട്ടിലായാലും മതി. അതിനുശേഷം നമുക്ക് ആ മോട്ടോർ ഒന്ന് അവിടെ എവിടെയെങ്കിലും ഒന്ന് ഉറപ്പിക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യാണ് ആ ബോട്ടിലിൻ്റെ പുറത്ത്. എന്തിനാന്ന് വെച്ചാൽ നന്നായിട്ട് നല്ല ഉറപ്പിൽ അവിടെ ഇരിക്കാനാണ്, ഇല്ലെങ്കിൽ അത് കറങ്ങുമ്പോൾ ഊരിപ്പോയി. അതിന് ശേഷം ആ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് നമുക്കതൊന്ന് ഫിക്സ് ചെയ്യാം. അപ്പം അതങ്ങനെ നന്നായിട്ട് ഫിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ സൈഡിലും കൂടി കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തു കൊടുക്കും. എന്തിനാന്ന് വെച്ചാൽ നല്ല പെർഫെക്റ്റിൽ അത് ഒരു ഇളക്കവും വരാതിരിക്കാൻ വേണ്ടിയാണ് സൈഡിലും കൂടി അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പം നമ്മൾ ഈ സൈഡിലും കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യാം. അപ്പം അങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്തു. ഇനി നമുക്ക് ആ ഒരു ലീഫിൻ്റെ തൊട്ട് മുകളിലും പിന്നെ ഇടത്തെ ഭാഗത്തായിട്ട് 2 ഹോൾസ് ഇടണം. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഫീമെയിൽ പോർട്ടൊക്കെ നന്ന വൃത്തിയിൽ വെക്കാൻ വേണ്ടിയാണ്. അതിന് മുമ്പായിട്ട് ഞാൻ ഒരു ഹീറ്റിംഗ് സിങ്കും കൂടി എടുക്കുകയാണ്. എന്തിനാന്ന് വെച്ചാൽ ആ വയറെല്ലാം അങ്ങനെ പിരിഞ്ഞ് കിടക്കുകയാണ്. അതൊക്കെ ഒന്ന് വൃത്തിയിലാക്കി വെക്കാൻ വേണ്ടിയാണ് ഞാനത് എടുക്കുന്നത്, അങ്ങനെ ചെയ്യുന്നത്. ഞാനത് അങ്ങനെ കയറ്റി ഒന്ന് ചൂടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ആ ഹോൾസിലൂടെ അത് ഉള്ളോട്ടിടാം. അതിന് മുമ്പായിട്ട് അതൊന്ന് കറക്റ്റാക്കി മുറിക്കേണ്ടതുണ്ട്. അപ്പം ഞാനത് കറക്റ്റാക്കി മുറിച്ചു. ഇനി നമുക്ക് നമ്മുടെ ആ ഹോൾസിലൂടെ എടുത്തിട്ട് നമ്മുടെ ഇടത്തെ ഭാഗത്തുള്ള ആ ഹോൾസിലൂടെ പുറത്തെടുക്കാം. അപ്പം ഞാനത് ഉള്ളോട്ടിടാണ്. ഞാനത് പുറത്തേക്ക് എടുത്തു. ഇനി നമുക്ക് നമ്മുടെ ആ ഫീമെയിൽ പോർട്ട് ഒന്ന് സോൾഡർ ചെയ്യണം. അതിനായിട്ട് ഞാൻ നമ്മുടെ ആ ഫീമെയിൽ പോർട്ട് എടുത്തിട്ടുണ്ട്. ഇതെല്ലാ ഇലക്ട്രോണിക് കടകളിലും ലഭ്യമാണ്. അപ്പം ഇനി നമുക്ക് വേണ്ട ലെങ്ത് എടുത്തതിന് ശേഷം ആ വയറ് കട്ട് ചെയ്ത് കളയും. ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ആ വയർ കട്ട് ചെയ്തെടുത്ത് കുറച്ച് സോൾഡറിങ് പേസ്റ്റ് അപ്ലൈ ചെയ്യാം. എന്നിട്ട് ആ വയറുകളൊക്കെ ഒന്ന് ആദ്യം തന്നെ സോൾഡർ ചെയ്ത് ഞാനങ്ങനെ സോൾഡർ ചെയ്തു. ഇനി നമുക്ക് നമ്മുടെ ആ ഫീമെയിൽ പോർട്ടും കൂടി സോൾഡർ ചെയ്യാം. അതിനുശേഷം ഞാൻ ആ ഫീമെയിൽ പോർട്ട് എടുത്തു. അപ്പോൾ നമ്മൾ മഞ്ഞ ഫീമെയിൽ പോർട്ടിൻ്റെ പിൻവശത്തും നീല ആ ഒരു മുകൾ വശത്തുമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ആ മഞ്ഞ സോൾഡർ ചെയ്തു. അപ്പം മഞ്ഞ നമ്മൾ സോൾഡർ ചെയ്തു. ഇനി നമുക്ക് ആ മുകൾ വശത്ത് കുറച്ച് സോൾഡർ അപ്ലൈ ചെയ്യാം. എന്നാലും നമുക്ക് ആ നീല വയറും അവിടെ സോൾഡർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പം ഞാൻ ആ മുകൾ വശത്ത് കുറച്ച് സോൾഡറിങ് അപ്ലൈ ചെയ്തു. ഇനി ആ നീല വയർ നമുക്ക് കണക്ട് ചെയ്ത് വെക്കാം. അപ്പം നമ്മൾ ആ നീല വയറും കണക്റ്റ് ആക്കി. ഇനി അത് നമുക്ക് അതിൻ്റെ ആ ഹോൾസിനുള്ളിലേക്ക് ഒന്ന് പുഷ് ചെയ്യാം.
കുറച്ച് ഫോഴ്സിൽ പുഷ് ചെയ്താലേ അങ്ങോട്ട് ഉള്ളോട്ട് കയറുകയുള്ളൂ. കണ്ടോ? അപ്പം നമുക്ക് നല്ല വൃത്തിയിൽ തന്നെ ലഭിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയി. ഇനി ഇത് വർക്കിംഗ് ചെയ്യുക എന്നുള്ളതും കൂടിയേ ഉള്ളൂ. അതിനായിട്ട് ഞാൻ നമ്മുടെ നോക്കിയയുടെ ഒരു ചാർജറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതൊന്ന് കണക്ട് ചെയ്തു. ഞാൻ എന്താ കണക്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അത് വർക്ക് ചെയ്യുന്നു. അപ്പം നമ്മൾ ആ ലീഫ് ഒന്ന് മാറ്റിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ ചുവപ്പ് കളറുള്ള ലീഫിൽ നിന്നോ നമുക്ക് കാറ്റ് കിട്ടുന്നില്ല. അപ്പം ഞാനത് വേറൊരു ലീഫ് വെച്ചോക്കി. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് നല്ല രീതിയിൽ തന്നെ കാറ്റ് കിട്ടുന്നുണ്ട്. ഞാനപ്പോൾ ഒരു പേപ്പറിൻ്റെ കഷ്ണം എടുത്ത് നോക്കുന്നത് കണ്ടോ? ആ പേപ്പർ അവിടെ നന്നായിട്ട് പാറുന്നുണ്ട്. അപ്പം ഞാനതൊന്ന് ഇട്ട് നോക്കാണ്. അത് പാറിപ്പോയി. ഇനി കുറച്ച് പേപ്പർ കഷ്ണങ്ങൾ മുറിച്ചിട്ടുണ്ട്. അത് പാറിപ്പോകുമെന്ന് നമുക്ക് നോക്കാം. അപ്പം അതും പാറിപ്പോകുന്നു. നല്ല കാറ്റ് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്നും ലഭിക്കുന്നത്. അപ്പം അടുത്തൊരു വീഡിയോ ആകുമ്പോഴേക്കും നമുക്ക് വീണ്ടും കാണാം. ഗുഡ് ബൈ. സീ യു നെക്സ്റ്റ് ടൈം. Hey there. Subscribe to my channel. And also press this bell icon. So you never miss any new updates, cause whenever we upload new video you will get a notification on your phone.